Hi guys, welcome back to our channel, The Creative Cultivators. It's me, Joshin and Jasmine. So friends, നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഒരു ടിവി ആണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന പാനസോണിക്കിന്റെ ടിവി. മറ്റ് ഫങ്ഷൻസ് എല്ലാം ജോഷും പറഞ്ഞു തരും. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിവിടെ കാണാൻ സാധിക്കും നെറ്റ്ഫ്ലിക്സ്, അതുപോലെ തന്നെ ആമസോൺ പ്രൈം വീഡിയോ, HDMI, ഡോൾബി ഓഡിയോ, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ ഈ ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും 32 ഇഞ്ചിന്റെ LED TV ആണ്. അതിന്റെ വേൾഡ് വൈഡ് ഉൾമി പാർട്ണർ പാനസോണിക്. അതുപോലെ തന്നെ ഇത് 80 സെന്റിമീറ്റർ ആണിത്. ഇത് ബ്രാൻഡ് പാനസോണിക്. അതുപോലെ തന്നെ ഇതിന്റെ ആനുവൽ എനർജി കൺസപ്ഷൻ 64% ആണ്. അതുപോലെ തന്നെ പവർ സേവിങ്സ് നമ്മുടെ 2 സ്റ്റാർ ആണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പാനസോണിക്കിന്റെ മോഡൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ടി വി അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമായി തന്നെ 2 സ്റ്റാൻഡുകൾ കാണാൻ സാധിക്കും. അത് ടിവിയുടെ അടി കൊടുക്കാനുള്ള സ്റ്റാൻഡാണ്. ഒന്നെങ്കിൽ നമുക്ക് ഈ ടിവി നമ്മുടെ വാളെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ടേബിളെ വെച്ചാണെങ്കിലും ഇത് സ്റ്റാൻഡ് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഒരു വാൾ മൗണ്ട് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ടിവി നമുക്ക് നമ്മുടെ വാളെ സെറ്റ് ചെയ്യാനുള്ള കുറച്ച് സ്ക്രൂസും അതിന്റെ പാർട്സുമാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ടിവി സെറ്റ് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല, നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്, കാരണം നമ്മുടെ വീഡിയോ ഒത്തിരി നീണ്ടുപോകും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ടി വി എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ആക്കി നോക്കാം. ഓക്കെ, നമ്മൾ റിമോട്ടിലെ ഹോമിൽ ഞെക്കുമ്പോൾ നമുക്ക് നെറ്റ്ഫ്ലിക്സ്, അതുപോലെ തന്നെ സ്പോർട്സ്, ഹിസ്റ്ററി എന്നിങ്ങനെയുള്ള ഓരോ ആപ്സുകൾ വരും. ഇനി നമ്മൾ ടി വിയിലാക്കുകയാണെങ്കിൽ നമുക്ക് HDMI TV, HDMI to മീഡിയ അങ്ങനെയുള്ള ഓപ്ഷൻസ് കാണിക്കും. HDMI ഒക്കെ കേറണമെങ്കിൽ നമുക്ക് കേബിൾ വേണം. അതിനുശേഷം നമുക്ക് ആപ്സ് കാണാൻ പറ്റും. ആപ്സ് ഞെക്കുകയാണെങ്കിൽ നമുക്ക് നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ്, ഹുമാമ, എറോസ്നോ അങ്ങനെയുള്ള ആപ്പ് സ്റ്റോറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ യൂട്യൂബിലാണ് കയറാൻ പോകുന്നത്. അപ്പൊ നമ്മൾ യൂട്യൂബിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് യൂട്യൂബിൽ നിന്ന് കാണാൻ സാധിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഫോണിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ ടിവിയിലും കാണാൻ സാധിക്കും. ഓരോ ചാനൽസും അല്ലാതെ നിങ്ങൾ വൈഫൈ വെച്ചാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ഫോണിൽ കൂടെ. അത് കഴിഞ്ഞ് നമുക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സെർച്ച് ബട്ടണിൽ പോവാം. അപ്പൊ സെർച്ച് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ചാനൽസ്, ഇപ്പൊ ഞങ്ങളുടെ ചാനല് കാണിക്കാം, ക്രിയേറ്റീവ് കൾട്ടിവേറ്റേഴ്സ്. സോ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ചെയ്ത എല്ലാ വീഡിയോസും നമുക്ക് ടിവിക്കകത്ത് തന്നെ കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ സെർച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാ ലെറ്റേഴ്സും ഉണ്ട്. സ്പേസ് ക്ലിയർ, അതുപോലെ തന്നെ സെർച്ച്, അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഒരു വീഡിയോ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടെ നമ്മുടെ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ സാധിക്കും. എല്ലാവർക്കും ക്രിയേറ്റീവ് കൾട്ടിവേഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ ആപ്ലിക്കേഷനുമായിട്ടാണ്. അപ്പൊ ഞങ്ങളുടെ ടിവി അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുക.